നമ്മൾ ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം ആവാറായി. ഇപ്പോൾ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും നമുക്കില്ല. ജസ്റ്റ് ഒരു റീഫ്രഷ്മെന്റ് ആണ് ഇപ്പോൾ നമ്മുടെ ആവശ്യം. അപ്പം ബോഡി കംപ്ലീറ്റ് റിലാക്സ് ആക്കിയിരിക്കുക കേട്ടോ. ഇത് ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ തന്നെ ബലം പിടിക്കുകയും ചെയ്യേണ്ട, ലൂസ് ആക്കിയിടുക. പെയിൻഫുൾ ഒന്നല്ല, സിമ്പിൾ ടെക്നിക്കാണ്. ഓക്കെ ലൂസാണ്. ഓക്കെ ഒരല്പം നീർക്കിട്ട് വന്നിട്ടുണ്ട് ഈ സൈഡിൽ കേട്ടോ. മൊബൈലിൻ്റെ ഉപയോഗമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ചെറിയ സ്റ്റിഫ്നെസ്സും കാണുന്നുണ്ട്. ഓക്കെ, നൈറ്റിൽ മൊബൈൽ യൂസ് ചെയ്യാറുണ്ടല്ലേ? കിടന്നുകൊണ്ട് അത് മൊബൈലിൽ കളിക്കരുത് കേട്ടോ. ഓക്കെ, റിലാക്സ്. ലൂസാണ്. ശ്വാസം ചെറുങ്ങനെ ഒന്ന് നീട്ടി വലിച്ചോളൂ കേട്ടോ. ഓക്കെ, കിട്ടോ? ഓക്കെ, ഓക്കെ. ബലം പിടിക്കരുത് കേട്ടോ. ലൂസ്, റിലാക്സ് ആയി ഒന്ന് ലൂസാക്കി ബലം പിടിക്കണ്ട. അഴിച്ചിട്ടേക്ക്. ഓക്കെ അല്ലേ? ഫ്രീ അല്ലേ? ലൂസ്, slow. Relax. Loosen. Loose out. Ada berjila lah? Tidak. Oke. Mana? Loose out. ബോഡി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളെ ഏജ് എന്ന് പറയുന്നത് നമുക്ക് ആർക്കും പിടിച്ചു നിർത്താൻ പറ്റാത്ത ഒന്നാണ്. അതായത് നമ്മളിപ്പോൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും വളർച്ചയുണ്ടാവും. നമ്മളെ ഗ്രാഫ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കർവ് പോലെയാണ് ഉണ്ടാവുക. അത് നമ്മൾ പിള്ളേരായിരിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മളെ വളർച്ചയുണ്ടാവും.
മധ്യവയസ്കതയിൽ എത്തുന്ന സമയത്ത് നമുക്ക് വളർച്ച ഉണ്ടാവില്ല. കാരണം നമ്മൾ എന്താണോ നമ്മളെ ബോഡി ആയിട്ടുള്ളത് അതിനെ നമ്മൾ ബാലൻസ് ചെയ്ത് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക ചെയ്യുക. വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ക്ഷയമാണ് ഉണ്ടാവുക. ക്ഷയം എന്ന് പറഞ്ഞാൽ ബോഡിയുടെ എല്ലാ പാർട്ടും ഡീജനറേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മളത് ഡീജനറേഷൻ വരാതിരിക്കാൻ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. മുൻകൂട്ടി നമ്മൾ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തേയ്മാനം അല്ലെങ്കിൽ നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ പോലെയുള്ള നമ്മുടെ ശരീരത്തിലെ മിനറൽസും വൈറ്റമിൻസും ഒക്കെ ഡെഫിഷ്യൻ്റ് ആകുന്ന സമയത്തൊക്കെയാണ് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ 10,000 ആകുന്ന സമയത്ത് കാറാണെങ്കിൽ നമ്മൾ സർവീസ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാറ്? ഒന്നും ചെയ്യാറില്ല. അപ്പം നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഓടിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് വല്ലപ്പോഴും ഒക്കെ നമ്മൾ ബോഡി ഒന്ന് റീഫ്രഷ് ആവാനും റിലാക്സ് ആവാനും ഒന്ന് ഫ്രീ ആവാനും എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ആയുർവേദത്തിലാണ് നമ്മൾ ഈ റെജുനേഷൻ തെറാപ്പി, രസായന ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ എടുക്കാൻ ചിലപ്പോൾ ഇന്നത്തെ ഓടിക്കൊണ്ടിരിക്കുന്ന ബിസി ആയിട്ടുള്ള ആൾക്കാർക്ക് പറ്റിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ മൈൽഡായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ചെയ്യാം. ഈ